ഹലോ, എല്ലാവർക്കും നമസ്കാരം. റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യാനുള്ള മൂന്നാമത്തെ വീഡിയോ ആണിത്. നേരത്തെ ഒന്നും രണ്ടും വീഡിയോകളിൽ ചെയ്തത് വഴി നമ്മൾ ഈ ബോട്ടമും ഈ ഫസ്റ്റ് ലെയറും കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് ഈ സെക്കൻഡ് ലെയറാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഈ മിഡിൽ ലെയർ. അപ്പം മിഡിൽ ലെയറിൽ കീസ് നമുക്ക് പരിചയപ്പെടാം. ഇത് മിഡിൽ ലെയറിൽ 2 കളറിലുള്ള കീസേ ഉണ്ടാവുള്ളൂ. ഇത് ഓൾഡായിട്ടുള്ള ഒരു റുബിക്സ് ക്യൂബിൻ്റെതാണ്. ഇങ്ങനെ 2 കളറേ ഉണ്ടാവുള്ളൂ, യെല്ലോ വൈറ്റ്. ഇത് രണ്ടും വരില്ല. പിന്നെ അതിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റി ഈ ഇവിടെയുള്ള യഥാസ്ഥാനത്ത് വരുന്ന 2 കളറുള്ള കീയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിനെ ഇത് സോൾവ് ചെയ്യൽ ആവും. ഇതിപ്പോൾ 2 കളറിലെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതുണ്ടോ, ഇതിപ്പം ബ്ലൂവും റെഡുമായി ഇതിനെ ചേർത്ത് വെക്കുന്നത് ഇങ്ങനെയാണ്. റുബിക്സ് ക്യൂബിന് ഇവിടെ ഒരു ഇതുണ്ടാവും, അത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതുണ്ടാവും. കണ്ടോ, ഇങ്ങനെ ഇത് തിരിക്കുമ്പോഴും ഇതിനെ മൊത്തത്തിൽ ഇതിനെ തിരിയാൻ സഹായിക്കുന്നതും ഇതുപോലെ ഇങ്ങനെ ചേർത്ത് വെക്കുന്ന ഈ ഭാഗങ്ങൾ ചേർത്തിട്ട് അതിനെ തിരിയാൻ സഹായിക്കുന്നതും ഇത് തന്നെയാണ്. ഇങ്ങനെ പിടിച്ചിട്ട് തിരിയുമ്പോൾ ഇത് മൊത്തത്തിൽ ഇങ്ങനെ തിരിയും. ഇതാണ് ഇതിൻ്റെ സ്കെലിട്ടൺ. ഇതിന് സ്പ്രിങ് മാത്രമേ കാണത്തുള്ളൂ. ഇതിന് ഒരു മാഗ്നറ്റിക് പവറും കൂടെ ഉണ്ട്. മാഗ്നറ്റ് ഉള്ളിലുള്ളത് പോലെയുണ്ട്. അതുകൊണ്ടാണ് ഇത് വാങ്ങിക്കണമെന്ന് പറയുന്നത്. കുഞ്ഞു കുട്ടികൾക്കായാലും ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണിത്. അപ്പോൾ ഇത് സെക്കൻഡ് ലെയർ ചെയ്യാം. നമ്മൾ ഈ സെക്കൻഡ് ലെയറിൽ ഈ 4 കോർണറിലെ കീസ് മാത്രമേ നമുക്ക് നേരെയാക്കണ്ടൂ. എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി മിഡിൽ കേസ് നമ്മൾ അത് ഫിക്സഡ് ആയിട്ടുണ്ട്, അത് അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഇവിടെ ചേർക്കണം. യെല്ലോ കീസ് ഇവിടെ ഉണ്ടെങ്കിൽ അതിനെ മാറ്റണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ചിലപ്പോൾ യഥാസ്ഥാനത്ത് കീ ഉണ്ടാവും. ഇത് കണ്ടോ, ഇവിടെ ഗ്രീനും ഓറഞ്ചും വന്ന് ഈ ഗ്രീനും ഓറഞ്ചും വന്നിട്ടപ്പോൾ ഈ ഭാഗം കറക്റ്റായി. അതുപോലെ എല്ലാ ഭാഗവും ചെയ്തിരിക്കണം. ഇവിടെ ഇപ്പോൾ ഓറഞ്ചും ബ്ലൂ ആണ് വരേണ്ടത്, പകരം പച്ചയും ചുവപ്പുമാണ് വന്നിരിക്കുന്നത്. അതിനെ നമുക്ക് മാറ്റണം. ഇവിടെ ഇപ്പം നോക്കിയ ഇത് ബ്ലൂവും ചുവപ്പുമാണ്, നീലയും ചുവപ്പും. ഈ നീലയും ചുവപ്പ് തന്നെയാണ് ഇവിടെ ഉള്ളത്, ഈ ഇതിൻ്റെ ഇവിടെ ഉള്ളത്. പക്ഷേ ഇത് റിവേഴ്സ് ആയിട്ടുണ്ട്. അതിനെ ഒന്ന് നേരെയാക്കി എടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ഭാഗം ശരിയാവും. ഇതിപ്പോൾ ഇവിടെ യെല്ലോ വന്നിട്ടുണ്ട്, അപ്പോൾ ഇതിനെ മേലോട്ട് ആക്കണം. ഈ ഭാഗം നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞതാണ്. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മേലെ ഭാഗത്ത് യെല്ലോ കളർ ഇല്ലാത്ത കീ ഏതാണെന്ന് നോക്കുക. ഇപ്പോൾ ഇവിടെ ഒരു ബ്ലൂവിൻ്റെ ഒരു ലൈന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെയോ യെല്ലോ ഇല്ല. അപ്പോൾ ഇത് ഇവിടെ വേണ്ട കീ അല്ല. യെല്ലോ ഇല്ലാത്തത് കാരണം ഇത് സെക്കൻഡ് ലെയറിലേക്ക് വരേണ്ടതാണ്. സെക്കൻഡ് ലെയറിൽ എവിടെ വരണം? ഇത് ഇവിടെ വരേണ്ട കീയാണ് ഇപ്പോൾ ഇവിടെ ഉള്ള കീ അതാണ്. അപ്പോൾ അതിനെ നമ്മൾ ഇവിടത്തേക്ക് കൊണ്ടുവരാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ടോപ്പിലെ കളർ ഏതാണെന്ന് നോക്കുക. ഈ ടോപ്പിലെ കളറ് ഇവിടുത്തെ ഇപ്പോൾ ഓറഞ്ചാണ്, ഇതും ഓറഞ്ചാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ സൈഡിലേക്കാണ് ഈ കീ വരേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എക്സാക്റ്റ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതിനെ മാറ്റണം. ഇതുപോലെ ഇതിനെ ഇങ്ങനെ മാറ്റി വെക്കണം. എക്സാക്റ്റ് ഓപ്പോസിറ്റിലേക്ക് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ഇവിടെയല്ലേ മാറ്റങ്ങൾ വരുത്തേണ്ടത്. ഇത് ലെഫ്റ്റ് സൈഡ് ആയത് കാരണം ഇത് ലെഫ്റ്റ് അല്ലേ. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ച ഈ ആൽഗരിതം തന്നെ ഇവിടെ ചെയ്യണം. അതെന്താ ചെയ്യേണ്ടത്? ലെഫ്റ്റ്, പിന്നെ നടുക്ക്